guys, welcome to our video The Kitchen Sisters. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഈ കർക്കിടക മാസത്തിൽ കുടിക്കാൻ പറ്റുന്ന ഒരു കർക്കിടക കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസിലോട്ട് പോകാം. 1/4 കപ്പ് ഉഴുന്ന് പരിപ്പ്, 1/4 കപ്പ് നുറുക്ക് ഗോതമ്പ്, ജീരകം ആവശ്യത്തിന്, പൊടിയരി 1 കപ്പ്, ചെറുപയർ 1/4 കപ്പ്, കുരുമുളക് പൊടി ആവശ്യത്തിന്, 1 കപ്പ് തേങ്ങാപ്പാൽ, ഉലുവ 1.5 ടേബിൾ സ്പൂൺ, ചെറിയ ഉള്ളിയും 2 അല്ലി വെളുത്തുള്ളിയും. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അസുഖങ്ങളും പകർച്ചവ്യാധികളും ഒരു പിടിപെടുന്ന മാസമായിട്ടാണ് പണ്ടുള്ളവർ കണക്കാക്കാറ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും നമ്മുടെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലൊരു ഔഷധക്കഞ്ഞിയാണ് കർക്കിടക കഞ്ഞി. ഒരു ബൗളിലോട്ട് ഉലുവയും ഉഴുന്നും ചെറുപയറും നമുക്കൊരു 2 മണിക്കൂറെങ്കിലും കുതിർത്താൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു വെക്കാം. ശേഷം കുക്കർ എടുത്ത് തേങ്ങാപ്പാൽ ഒഴികെയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കുക്കറിലോട്ട് ചേർക്കാം. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഒരു കഞ്ഞിയുടെ പാകമാകാനുള്ള വെള്ളം ചേർക്കുക. നമ്മുടെ ഇൻഗ്രീഡിയൻസിൻ്റെ ഇരട്ടിയെങ്കിലും വെള്ളം വെക്കാം. ശേഷം ഒരു 3-4 വിസിലെങ്കിലും ചെറിയ തീയിൽ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കുക്കറിൻ്റെ സ്റ്റീം പോയതിന് ശേഷം ഇപ്പോൾ കഞ്ഞി ഈ പരുവമായിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കഞ്ഞിയുടെ കൺസിസ്റ്റൻസിക്കുള്ള തേങ്ങാപ്പാൽ ഒഴിക്കുക. കഞ്ഞി അത്യാവശ്യത്തിന് ഒരു ലൂസായിട്ടുള്ള ഒരു പരുവമാണ്. അതേ അളവിൽ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ആവശ്യമെങ്കിൽ വീണ്ടും തേങ്ങാപ്പാലും ഉപ്പും ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മുടെ കഞ്ഞി നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. വളരെ നമ്മുടെ ഈ കൊറോണ കാലഘട്ടത്തിൽ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലൊരു കഞ്ഞിയാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല ഒരു ഔഷധക്കഞ്ഞിയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.